എല്ലാ പത്രം ചൂടുള്ള വാർത്ത എല്ലാം ചൂടാണ് വെട്ടിത്തളയാണ്. പത്രോ ഇതാ പിടിച്ചോ ചൂടുള്ള വാർത്ത. അയ്യോ എന്റെ പത്രം പത്രം കിട്ടിയ നില്ലടാ അവിടെ. നിന്റെ അടുത്ത് പറഞ്ഞില്ലേ പത്രം ഇങ്ങനെ എഴുതിയതെന്ന്. ഓടാ ഓടാ നില്ലടാ അവിടെ. മോനെ ആ പത്രം ഒന്നെടുത്ത് ഡെയിലി ചൂടുള്ള വാർത്ത വായിച്ചില്ലെങ്കിലേ ഉറക്കം വരില്ല. എന്റെ പത്രം എന്താണ് ഇത്? സ്വർണ്ണമൊന്നുമില്ലല്ലോ, പത്രമില്ലേ? ആ ശരി. ആ ഒരു കാര്യം പറയാൻ മറന്നു. എന്ത് മക്കളെ? അച്ഛാ എന്റെ കല്യാണാലോചന മുട്ടയൊന്നും കഴിഞ്ഞില്ല. എന്താച്ചാ മുട്ടയെന്ന് പറയാ? ഞാൻ എന്ത് കോഴിയാ? എന്റെ മകൻ കോഴിയൊന്നും അല്ലെന്ന് എനിക്കറിയാം. കാട്ടുകോഴിയാണ്. മക്കളെ ഈ കാര്യമൊക്കെ നിന്റെ അമ്മയടുത്ത് പോയി ചോദിച്ചില്ലേ? അമ്മേ എന്ത് മക്കളെ? അമ്മേ കല്യാണം കഴിക്കണം. മോൻ കഴി. എന്നെ പോലത്തൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് മോൻ കല്യാണം കഴി. ഇവളെ പോലത്തൊരു പെണ്ണിനെ കിട്ടണമെങ്കിൽ ഒരു സ്ഥലത്ത് പോയാൽ മതി. എവിടെ മനുഷ്യ? ഉദ്ദേശിച്ച സ്ഥലത്തൊക്കെ പോയി ചെന്ന് നോക്കണോ? അത്രയും കഷ്ടമൊന്നും പറയണ്ട. ഒന്നെങ്കിൽ ഊഴാമ്പാറയിൽ പോയാൽ മതി, അല്ലെങ്കിൽ ഊരോട്ടത് പോയാൽ മതി. കാമുകി കാമുകനെ കൊന്നു. ഈ മനുഷ്യനെ കൊണ്ട് തോട്ടി. ഞാനൊക്കെ എന്തിനു കിട്ടിയതാണെന്തോ. അമ്മ എന്തിറക്കാം അങ്ങോട്ട്. നിനക്ക് കല്യാണം കഴിക്കണമെങ്കിൽ ഞാൻ പിടിച്ച് കല്യാണം കഴിക്കണ. അങ്ങോട്ട് വല്ല പോ. ഇത് പോയ പണിയുണ്ടല്ലേ. നല്ലൊരു പെണ്ണിനെ കിട്ടണമെങ്കിൽ എൻ്റെ ഒരു കൂട്ടാൻ്റെ വീട്ടിൽ പോയാൽ മതി. നല്ലൊരു പെണ്ണ് അവിടെ ഉണ്ട്. എന്താ ഇതാണോടാ നീ പറഞ്ഞ ഫ്രണ്ട്? ഇയാള് പണ്ടോടെ ജീവിച്ചാണെന്ന് പറഞ്ഞല്ലോ. ഇയാളെ കണ്ടിട്ട് ചാളി ചാപ്പിൽ എപ്പോഴും ഉണ്ടല്ലോ. മിണ്ടാതിരിയോടാ, നീ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ അച്ഛനാണത്. എന്നാ പിന്നെ മോളെ വിളിക്കാം, സുഹാസിനി. ഇതെന്തുവാടാ കുഞ്ഞിക്കൂണ സിനിമയ്ക്കകത്ത പെണ്ണിന്റെ പേരൊക്കെ വിളിക്കുന്നേ? എന്തുവാണ് നോക്കുന്നേ? അല്ല, കുഞ്ഞിക്കൂണ സിനിമയ്ക്കകത്ത പെണ്ണിന്റെ പേരൊക്കെ വിളിച്ചല്ലേ. മിക്കാരും കുഞ്ഞിക്കൂണ പുറവരാണെങ്കിലോ. നല്ല ഐശ്വര്യമില്ല പെണ്ണ്. ഈ പെണ്ണെ നീ എനിക്ക് കെട്ടിച്ചോ? അയ്യോ നിങ്ങൾ കിട്ട്, ഞാൻ നടത്തിത്തോളാം. ഇങ്ങനെ വേണം. നാണിക്കണ്ട, കെട്ടാൻ പോകുന്ന ആളെ മുഖത്തോട്ടൊക്കെ നോക്കിക്കോ. എന്താടാ ഇങ്ങനെ പോന്നെ? എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവല്ലേ? ഒറ്റ പെങ്കൊച്ചേ ഉള്ളൂ, മതിയല്ലോ. ഇന്നത്തെ പ്രധാന വാർത്തകൾ അത്രയില്ല. അയ്യോ ഇങ്ങനെയൊക്കെ സുഖം കൂടിയാ? അത് കൊളസ്ട്രോൾ വന്നാ മണിച്ചാ? അയ്യോ എന്ത് പറ്റി മണിച്ചാ? നീ പത്രം എടുത്ത് നോക്കിക്കേ. നോക്കട്ടെ. 10 ദിവസത്തിനുള്ളിൽ ഇവർ കല്യാണം കഴിക്കുന്നതാണ്. നമ്മുടെ മോന്റെ ഫോട്ടോ ഉണ്ടല്ലോ. നമ്മുടെ മോനല്ലേ? അവൻ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു കല്യാണം കഴിക്കുമെന്ന്. സ്വന്തം മോന്റെ കല്യാണം നടത്തി അത്ര ഇഷ്ടമല്ലേ മനുഷ്യന്? പിന്നെ വിളിച്ചങ്ങോട്ട് പത്രം. ഹായ്, കല്യാണച്ചൊക്കെ വന്നല്ല. ഹലോ 10 മാസമല്ലോ, 10 ദിവസത്തിലുണ്ട് കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ് ഞാൻ. ഇതെങ്ങനെയാടാ? അതൊക്കെ 10 ദിവസങ്ങൾക്ക് ശേഷം നോക്ക് പഠിച്ചങ്ങോട്ട് നമ്മളെ മോൻ കല്യാണം കഴിച്ച്. ഞാൻ ഒന്നിയൊരു ആ പെണ്ണ് ഞാൻ എൻ്റെ മരുമോളാവും. കാമുകന്റെ ഭാര്യയെ തട്ടി. നേരത്തെ കണ്ടാ പഠിച്ചാ കിന്റെ അടുത്ത് ഞാൻ എഴുന്നേരും പത്രമൊക്കെ എടുത്തങ്ങ് കളഞ്ഞ. ഇങ്ങനെ പത്രം അവളും മനുഷ്യന്റെ കല്യാണം നടക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു പത്രം വായന. ഹായ്, താലികെട്ടലൊക്കെ ആയില്ല. താലികെട്ടലായി. താലി കൂടെ കെട്ടി കൊടുക്കാൻ. അയ്യേ, ഈ പല്ല് കണ്ട എനിക്ക് ഞാൻ കെട്ടത്തില്ലായിരുന്നല്ലോ. എന്താട്ടാ കെട്ടുന്നില്ലേ? എന്തോ തിന്റെ നാട്ടം. അയ്യോ എന്റെ മോന്ത തലറങ്ങി വീണു. ശരി, എന്ത് പറ്റിയോ മോനെ?
വല്ലാത്ത നാറ്റം. എന്താ മക്കളെ പ്രശ്നം? അവളുടെ പല്ല് ചെന്ന് നോക്ക്. എന്തുവാ പെണ്ണിന്റെ പല്ലിന്റെ പ്രശ്നം? കല്യാണം മുടക്കണ്ട മോനെ. ഒരു പല്ലിന്റെ പ്രശ്നത്തിൽ നമ്മളെങ്ങനെ പെണ്ണിനെ ഒന്നും കളയേണ്ട ആവശ്യമില്ല. നല്ല മോളെ, വേറൊന്നുമില്ലല്ലോ മോളെ? വേറെ ഒന്നുമില്ല ചേച്ചി. കൊളസ്ട്രോള്, BP, ഇത് കഴിഞ്ഞിട്ട് ഒന്നുമില്ല. ഈ ലോകത്തുള്ള എല്ലാ അസുഖത്തിൻ്റെ പേരും ഉണ്ടല്ലോ. ഇല്ലേ, ആ മനുഷ്യ എപ്പോഴും കമ്പൂടി ഇരിപ്പുണ്ടല്ലോ. ഈ മനുഷ്യനൊന്ന് തല്ലി നോക്കാം. എന്തു പറ്റി? എന്താമേ? എന്തുവാനൊരു ചാണകക്കുളിക്കകത്ത് ഉള്ളി തേഞ്ഞ ഉള്ളി എടുത്ത് ചതച്ചിട്ട പോലെ. ഇച്ചിരി നേരത്തിന് ശേഷം. വേണ്ട വേണ്ട വേണ്ട, ഇരിക്കുന്ന ആ പെണ്ണെ വേണ്ട. ദൈവം എൻ്റെ കാത്ത്. ഞാൻ അവിടെ ചെന്നപ്പോൾ ആ പെണ്ണെ വേണമെന്നല്ല പറഞ്ഞാണെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായെന്നെ. എടുത്തോളാം, നല്ല കുട്ടിയോടാ. ഫസ്റ്റ് നൈറ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല, നിനക്ക് നല്ലോണം ചേരും. നീ നേരത്തെ പറഞ്ഞല്ലേ എടുത്തോളാന്ന്. ഇരിക്കൊന്നും വേണ്ട, നീ എടുത്തോ. ഈശ്വര, ഞാൻ എന്ത് ചെയ്യും? പ്രശ്നമില്ല ചേട്ടാ, എന്തുണ്ടെങ്കിലും ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട്. കുഞ്ഞിൻ്റെ പെണ്ണിന് കുഞ്ഞരി പ്രാവിന് കുറുകുറു ചിരിയാണ്. ഓ, ആ ചിരി കേട്ട കുഞ്ഞൻ്റെ ബോധം പോവുമല്ലോ. ഇത് എന്തൊരു നാറ്റമല്ലോ, ഇത് എന്തൊരു നാറ്റമല്ലോ. ഒന്ന് പല്ല് തേച്ചൂടെ, ഒന്ന് പല്ലൊന്ന് തേച്ചൂടെ.